ഹലോ ഗൈസ്, യദീദ് ഷഹീർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബുൾസ മേക്കിംഗ് ആണ്. ബുൾസ നമുക്ക് ഓരോ ഓംപ്ലേറ്റ് എന്നും പറയാം. ഓക്കെ, ഇതാ മുട്ട എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സാധനമെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് മുട്ട പൊടിച്ചിരിക്കേണ്ട പരിപാടിയിലേക്ക് കിടക്കാം. അത് മുട്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുത്തോ, എത്ര ആക്കണ്ട് അത്രയും. പക്ഷെ എനിക്ക് ഒന്ന് മതി, അതുകൊണ്ട് ഒരു മുട്ട. ബാക്കിയുള്ള മുട്ടകൾ മാറ്റി വെക്കാം. നമുക്ക് ഈ മുട്ടയിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആയിട്ടുള്ള ഒരു സംഭവം എടുത്തിട്ട് ഇതാ കത്തി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ പണിയിലോ മുട്ട പൊട്ടിക്കൽ പണിയിലും ചെയ്തിട്ട് കുറയായി, അതുകൊണ്ട് ഒന്നും ഒരു ഇതില്ലാത്ത പോലെ എടുത്ത് ബാലൻസ്. എൻ്റെ ഉമ്മ വന്നിട്ടുണ്ട്, എന്തിനാ വന്നതെന്നൊന്നും അറിയില്ല. കേക്കൊക്കെ നെയ്ഫിലായിട്ടുണ്ട്. പൊട്ടിച്ച് ഷേപ്പ് ഇങ്ങനെ ഇപ്പി എന്ത് പണി ഈ മുട്ട കാണിച്ച്. നമ്മളെ ക്യാമറമാൻ ഫാത്തിമ ഉണ്ടായിരുന്നില്ല, ഇപ്പം വന്നിട്ടുണ്ട്. ഇവളായിരിക്കും നമ്മളെ ബാക്കി പണിയിൽ സഹായിക്കുന്നത്. ഓക്കെ, ഇതത്തിയിലേക്ക് വെച്ചിട്ടു. ഒഴിച്ചു ഫുള്ള് ഒഴിച്ചോ. ഓക്കെ, ഇതെടുക്കണ്ടേ മുട്ടനൊരു തൊലി കൊടുക്കും. ഇതാ മുട്ടൻ്റെ തൊലി ഇപ്പം വരെ കൊടുത്തിട്ടില്ല. അതിൽ നമ്മളെ നൂറ് നിങ്ങളോട് കുറച്ച് സംസാരിക്കും. പെട്ടെന്ന് ലൈക്ക് ചെയ്യണം. ഇതൊന്നും ഇതിൽ കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, സ്പൂൺ എടുത്തിട്ട് നമ്മളെ ഫാത്തിമ എന്നൊക്കെ സ്പൂൺ എടുക്കാൻ പോയി. നമുക്ക് കാര്യം ശ്രദ്ധിക്കണം. മുട്ട പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു തോടില്ലേ, വെള്ളക്കളർ തോട്, ആ തോടിൻ്റെ അകത്തേക്കാണെങ്കിൽ അത്ര ഹെൽത്തിയല്ല. ക്യാമറമാൻ്റെ സ്പൂൺ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ലെറ്റ്സ് ബീറ്റ്. ആ ബീറ്റ് ചെയ്യുന്ന സൈഡിലാണ് നിങ്ങൾ എത്തുമ്പോൾ ബീറ്റ് ചെയ്യാൻ സാധിക്കുക. നമ്മുടെ അവിടെ ഇല്ലാണ്, ഇങ്ങോട്ടും അവിടെ ഇരിക്കും. ബീറ്റ് ചെയ്തിട്ടുള്ള കാണിച്ചാൽ മുട്ട വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. ഈ പാകത്തിന് എത്തിക്കണം. ഓക്കെ, അത്യാവശ്യം ഞാൻ ഇത്രയും വെക്കും. നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ഒട്ടിക്ക് പിന്നെ മിക്സ് ചെയ്യേണ്ടതുണ്ട്. സാധനം ഞാൻ പേര് പറയാം. ഉള്ളി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഉള്ളി എടുത്തിട്ട് വരാം. ഇവിടെ തന്നെ ഇട്ട ഉള്ളി ഉണ്ട്.
അതാ അപ്പുറത്തുള്ളത്. ഉള്ളിലേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളി സ്ലൈസ് ആക്കുക. ഉള്ളി അരിയുമ്പോൾ കണ്ണരിയുന്നവരുണ്ടെങ്കിൽ പറയട്ടെ കമന്റിൽ. ചെനക്കിടക്ക് കണ്ണരിയാണ് എല്ലാവരും പറയാറില്ലേ. സവാള ഗിരി ഇതുപോലെ കത്തി വെച്ചിട്ടുള്ള ഇതൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇടയ്ക്ക് അന്നൊരിക്കൽ ചെയ്തിട്ടുണ്ടേ. ഇത് നെല്ലിക്കയൊക്കെ വെച്ചിട്ടുള്ള ഇത്, പക്ഷെ അത് എനിക്ക് എടുക്കാൻ പറ്റില്ല ഫുള്ള്. കാരണം ഇത് വീടുണ്ട്, ഇതെടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഫുൾ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അതുകൊണ്ട് അവളുടെ ഒരു ബീറ്റർ എടുത്തിട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ ബീറ്റർ കാണുന്നില്ല അവൾ പറഞ്ഞു. അത് ഞാൻ കുഴപ്പമില്ല. ഫാത്തിമ ഫ്രിഡ്ജിൽ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് ക്യാമറ മുകളിലൊക്കെ കുടിക്കും. വാട്ടർമെലൻ വെച്ചിട്ട് എന്തോ ഒരു ജ്യൂസ് ആക്കിയിട്ടുണ്ട്. വാട്ടർമെലൻ ജ്യൂസ്